ഹലോ ഗായ്സ്, ആദ്യമായിട്ടുള്ളിലേക്ക് സ്വാഗതം. നമ്മൾ തോട്ടി കുളിക്കാൻ വന്നിരിക്കുകയാണ്. ഇന്ന് മൈലാഞ്ചി ഇട്ടുകൊണ്ടാണ് ഒരു ഓറഞ്ച് കളറൊക്കെ കാണുന്നത്. നമുക്ക് പോകാം. നിങ്ങളാരെങ്കിലും നെല്ല് കണ്ടിട്ടുണ്ടോ കൂട്ടുകാരെ? ഇതാണ് നെല്ല്. ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്തുള്ളൊരു പാടമാണ്. പക്ഷെ ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് ഇവിടെ വന്നേ. നിങ്ങളാരെങ്കിലുമൊക്കെ പാടം കണ്ടിട്ടുണ്ടോ? ഞങ്ങൾ പാടം കണ്ടിട്ടില്ല. നല്ല ഭംഗിയുള്ളൂ, നല്ല ഭംഗിയുണ്ടല്ലേ കൂട്ടുകാരാ? ഈ സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ? ഇതാണ് ഞങ്ങളുടെ കടമ്പട്ടി. ഞങ്ങൾ വീഡിയോ ഇരുന്നപ്പോൾ രണ്ട് ചേച്ചിമാരെ കണ്ടു. തൊട്ടടുത്തൊരു വീട്ടിൽ ചേച്ചിയാണ്. അത് ആടിന് പുല്ല് കൊടുക്കാൻ വേണ്ടി ചെത്തുവാണ്. കൂട്ടുകാരെ, നമ്മൾ കുളിക്കാൻ പോയപ്പോൾ ഒരു അനിയൻ അവിടെ നിന്ന് ഊണും കഴിഞ്ഞിട്ട് ഉറക്കുവാണ്. ഇവന്റെ പേരാണ് ഓന്തർഷൻ. ഇവൻ ഇംഗ്ലീഷിൽ എന്നാ പറയണെന്ന് അറിയാവോ? ഇവൻ കമ്മിയിൽ നിന്നാണ് ഇവന് പറയുന്നത്. ഞങ്ങള് കുളിക്കാൻ പോവാണ്. കുളിക്കാൻ റെഡിയായി നിൽക്കുവാണ്. ഞങ്ങൾ കുളിക്കാൻ ചെന്നപ്പോൾ നല്ല ചീത്ത വെള്ളമായിരുന്നു. പിന്നെ ഭയങ്കര ഉറക്കമായിരുന്നു. ഞങ്ങളവിടെ കുളിക്കാൻ നേരത്ത് ഭയങ്കര ഉറക്കമായിരുന്നു. മുട്ടായിക്കൂടൊക്കെ ആയിരുന്നു അവിടെ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മീൻ കുത്താൻ വേണ്ടിണ്ടായിരുന്നു. ഭയങ്കര ഉറക്കമായിരുന്നു വെള്ളത്തിൽ. അതുകൊണ്ട് ഞാൻ കുളിക്കണ്ടെന്ന് ഓർത്തു. പക്ഷെ കണ്ണാടിയും വെച്ചില്ല. പോകുന്നോണ്ട് എനിക്ക് ഇച്ചിരി വിഷമവും സങ്കടവും ഒക്കെ ആയി. അതുകൊണ്ടാണ് ഞാൻ തലയൊക്കെ കുനിച്ചു പിടിച്ചിങ്ങോട്ട് പോരുന്ന. ഷാജിപ്പാപ്പന്റെ ആട്ടുമാവനെ കാണാൻ പോവാം. ഷാജിപ്പാപ്പന്റെ ആട്ടുമാവയുടെ ഒച്ച കേൾക്കണെയാണ്. എന്റെ ചാനൽ ഇഷ്ടപ്പെടുന്ന ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് ക്ലിക്ക് ചെയ്ത്